കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ശ്രീകാന്ത് ഇപ്പൊ കാണിക്കുന്നത് രാമ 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 ഹരേ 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 കൃഷ്ണ പക്ഷെ കൃഷ്ണ നമ്പര് കൃഷ്ണ നിങ്ങളെയാ കാണിക്കുന്നത് രാമ രാമ കുമാർ രാമ എന്നല്ലേ ഹരേ കൃഷ്ണ അവന് പോകും. ഹരേ കൃഷ്ണ ഹരേ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവരും. ഹരേ കൃഷ്ണ. നമ്മുടെ എന്താ പറയാ മംഗളാരത്തിൽ ലിങ്ക് ഇപ്പോഴും എല്ലാവരും ഇറങ്ങിയിട്ടില്ല. അവിടെ നാമജപം നടക്കാണ് ഇപ്പൊ. അപ്പൊ നമ്മള് ലാസ്റ്റ് ഇറങ്ങി. നാളേക്ക് നോക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ 500 ഇറങ്ങണോന്ന് വിചാരിച്ചിരിക്കായിരിക്കും. 500 പേരാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ആ ലിങ്ക് തന്നിരിക്കുന്നത്. മലയാളത്തിന്റെ 500 ആക്കാൻ വേണ്ടി മലയാളത്തിന് മാത്രം സെപ്പറേറ്റ് ലിങ്ക് തന്നിരിക്കുകയാണ്. പക്ഷെ അത് നല്ലതായി. പക്ഷെ ഇന്ന് കുറഞ്ഞു തോന്നുന്നുണ്ട്. ഇന്ന് കുറഞ്ഞു. 290 വന്നിട്ടുണ്ടായിരുന്നു. കുറച്ചുപേര് അപ്പുറത്തുണ്ടായിരുന്നു. കുറച്ചുപേര് ലിങ്കിലുണ്ടായിരുന്നു. അപ്പൊ നാളേക്ക് എല്ലാവരും ക്ലാസ്സിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്താ. 500 ആക്കണ്ടേ? ചിലർക്ക് അറിയാതെ മറ്റേ കേറിയിട്ടുണ്ട്. നാളേക്ക് നമുക്ക് റെഡിയാക്കാൻ നോക്കാം. ഇന്നലെ വൈകുന്നേരം തീരുമാനിച്ചുകൊണ്ട് ഇപ്പൊ പെട്ടെന്നല്ല. അപ്പൊ നമുക്ക് സൗണ്ടും പ്രോബ്ലം ഉണ്ടായിരുന്നു. കുറച്ചൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്ന് നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. നമുക്ക് ലാസ്റ്റ് നോക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് സ്കന്ധം രണ്ടാമത്തെ സ്കന്ധം മൂന്നാമത്തെ അധ്യായം ശുദ്ധ ഭക്തിയുടെ സേവനം ഹൃദയത്തിലെ മാറ്റം. അതാണ് നമ്മൾ ഇന്ന് പഠിക്കുന്ന അധ്യായം. അപ്പൊ നമ്മൾ ഒന്നാമത്തെ അധ്യായത്തില് വ്യക്തിരൂപത്തിൽ ഭഗവാൻ ആരാധിക്കാൻ സാധിക്കാത്തവർ വിരാട് രൂപത്തിൽ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. രണ്ടാമത്തെ അധ്യായത്തില് വ്യക്തിരൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നതിനെ കുറിച്ച് കണ്ടു, ചതുർഭുജ രൂപത്തില്. മൂന്നാമത്തെ അധ്യായത്തില് ഈ ഭക്തിയുടെ സേവനം കൊണ്ട് ഹൃദയത്തിൽ ഉണ്ടാകുന്ന മാറ്റം, അതാണ് മൂന്നാമത്തെ അധ്യായം. അപ്പൊ നമ്മൾ ഇന്നലെ ഒന്നാമത്തെ ശ്ലോകവും നമ്മൾ കണ്ടു. പിന്നെ 2 മുതൽ 7 വരെയുള്ള ശ്ലോകത്തില് കുറച്ചുകൂടി എടുക്കാൻ ബാക്കിയുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നലെ ഒന്നാമത്തെ ശ്ലോകത്തിൽ എന്താ കണ്ടത്? പരീക്ഷിത്ത് മഹാരാജാവിനെ കുറിച്ച്. അതായത് ഇവിടെ ആരാണ് പറഞ്ഞ? ശുകദേവ മഹർഷി പറയുന്നതാണ്. മരണമാസന്നനായിട്ടുള്ള ബുദ്ധിയുള്ള ഒരുവൻ അവന്റെ കർത്തവ്യം എന്തെന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചപ്പോ അതിന് ശുകദേവ ഗോസ്വാമി മറുപടി നൽകുന്നതാണ്. ആത്മാവിനെ കുറിച്ച് ജ്ഞാനമില്ലാത്തവര് അല്പബുദ്ധികളാണെന്നും അനേകായിരത്തില് ഒരാൾക്ക് മാത്രമേ സ്വന്തം ആത്മാവിനെ കുറിച്ച് അറിയാൻ ആരായുന്നുള്ളെന്നും അതിൽ പറയുന്നുണ്ട്. അപ്പൊ മരണം ഉറപ്പായ സാഹചര്യത്തിൽ ഒരുവൻ ഭഗവാന്റെ നാമം ലീലകൾ ശ്രവിക്കുകയും കീർത്തിക്കുകയും ചെയ്യുന്നതാണ്. അതിനാണ് പൂർണ്ണമായിട്ട് വ്യാപൃതരായിരിക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തില് ശുകദേവ മഹർഷി പറഞ്ഞു തരുന്നത്.
2 തൊട്ട് 7 വരെയുള്ള ശ്ലോകത്തില് പലതരത്തിലുള്ള ഓരോ ആഗ്രഹങ്ങൾക്കായിട്ട് പലതരത്തിലുള്ള ആരാധിക്കേണ്ട ദേവതകളെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. മുഴുവനാക്കിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ എന്നാലും ഇവിടെ പറഞ്ഞു ഭൗതികമായിട്ടുള്ള വ്യത്യസ്ത ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഏതൊക്കെ ദേവതകളെയാണ് ആരാധിക്കേണ്ടതെന്നുള്ള ഈ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു. അതില് എന്താ പറഞ്ഞ, കുറെ പറഞ്ഞല്ലോ. സമ്പത്തും ശക്തിയൊക്കെ ലഭിക്കാനായിട്ട് അതിശക്തനാകാനായിട്ട് അഗ്നിദേവനെ, സമ്പത്തിന് വേണ്ടിയിട്ട് വസുക്കളെ അല്ലെ പറഞ്ഞ, വീരനാകാനായിട്ട് ശിവന്റെ രുദ്രാവതാരങ്ങൾ ആരാധിക്കണം. പിന്നെ വന്നിട്ട് സത്സാന്തങ്ങൾക്കായിട്ട് പ്രജാപതികളെ, പിന്നെ നല്ല പത്നിക്കായിട്ട് അപ്സരസുകളെ, പിന്നെ വേറെന്താ പറഞ്ഞത്, നല്ല വൈവാഹിക ബന്ധത്തിനായിട്ട് ഉമാദേവി ആരാധിക്കണം. സൗന്ദര്യത്തിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് തെറ്റിപ്പോയി. സൗന്ദര്യത്തിനും പ്രശസ്തിക്കും വേണ്ടിയിട്ട് ആരെയാണ് ആരാധിക്കാൻ പറഞ്ഞത്? ഗന്ധർവന്മാരെ അല്ലെ. കീർത്തിക്കായിട്ട് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കണം. പിന്നെന്താ പറഞ്ഞത്? ലൗകികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെ ആരാധിക്കാൻ പറഞ്ഞത്? രാജ്യം ആഗ്രഹിക്കുന്ന വിശ്വദേവനെ, ദീർഘായുസനായിട്ട് അശ്വിനി കുമാരന്മാരെ, ബാങ്ക് നിക്ഷേപത്തിനായിട്ട് ആരാധിക്കണം? വരുണനെ ആരാധിക്കണം അല്ലെ. അപ്പൊ അങ്ങനെ കുറെ ആരാധനകളെ കുറിച്ചാണ് അതിൽ പറഞ്ഞത്. നമുക്ക് അതിന്റെ ബാക്കി നോക്കാം. ശ്ലോകം ചൊല്ലിയിട്ട് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 2 മുതൽ 7 വരെയുള്ള. ബ്രഹ്മവർച്ചസ കാമസ്തു യജേത ബ്രഹ്മണപതിം ഇന്ദ്രമിത്രിയ കാമാസ്തു പ്രജാകാമാ പ്രജാപതിൻ ദേവി മായാതു ശ്രീകാമ തേജസ് കാമോ വിഭാവസും വസൂകാമോ വസൂൻ രുദ്രാൻ വീര്യകാമോധ വീര്യവാൻ അന്നാദ്യ കാമസ്ത്വദീം സ്വർഗ കാമോധിതേ സുതാൻ വിശ്വാൻ ദേവാൻ രാജ്യകാമാ സാധ്യാൻ സംസാധകോ വിശ്വാം ആയുഷ്കാമോശിനൗ ദേവോ പുഷ്ടികാമാ ഇലാം യജേത് പ്രതിഷ്ഠാകാമ പുരുഷോ രോദസി ലോകമാതരോ രൂപാഭികാമോ ഗന്ധർവാൻ സ്ത്രീകാമോപ്സര ഉർവശീം ആധിപത്യകാമ സർവേഷാം യജേത പരമേഷ്ടിനം യജ്ഞം യജേത് യശസ്കാമ കോശകാമ പ്രചേതസം വിദ്യാകാമാസ്തു ശിശിരം ദാമ്പത്യാർത്ഥ ഉമാം സതീം. ചൊല്ലിക്കോളൂ. നമോ ഭഗവതേ വാസുദേവായ. കാമസ്തു യജേത ബ്രഹ്മണപതി കാമസ്തു ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു വന്നത് എന്താണ്? ഓരോ ഭൗതികമായ ഓരോ ആഗ്രഹങ്ങൾക്ക് ഓരോ ദേവന്മാരെ ആരാധിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ പറഞ്ഞു എന്താണ്, ഇവിടെ ലാസ്റ്റ് ഭാഗത്തിൽ പറഞ്ഞു ശ്രീമദ് ഭാഗവതം പറഞ്ഞത്, അതായത് 84 ലക്ഷം ജീവിവർഗങ്ങളിലെ അപൂർവവും മൂല്യമുള്ളതുമായിട്ടുള്ള ജന്മമാണ് എന്ത്? മനുഷ്യജന്മം എന്ന് പറയുന്നത്. മനുഷ്യ ജീവിതത്തിലെ ഭൗതിക പ്രശ്നങ്ങളെ കുറിച്ച് ബോധവാന്മാരായിട്ടുള്ളവര് അത്യപൂർവരാണെന്നും ഭഗവാന്റെയും ശുദ്ധ ഭക്തന്മാരുടെ സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്നവര് ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് ബോധവാന്മാരായവര് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും അത്യപൂർവമാണെന്നും ശുകദേവ ഗോസ്വാമി പറഞ്ഞിരിക്കുന്നു. ഏവർക്കും ബുദ്ധിമാനും
മരണം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അപ്പൊ എല്ലാവർക്കും എന്തുണ്ട്? മരണമുണ്ട്. അത് ബുദ്ധിമാനായാലും ശരി മണ്ടനായാലും ശരി രണ്ടു കൂട്ടർക്കും എന്തുണ്ട്? മരണമുണ്ട്. എന്നാൽ ശ്രീ ശുകദേവ ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജാവിനെ മനീഷി അഥവാ അതീവ വികാസം പ്രാപിച്ച മനസ്സിന്റെ ഉടമയെന്ന് വിശേഷിപ്പിച്ചു. അപ്പൊ ഇവിടെ പരീക്ഷിത്ത് മഹാരാജാവിനെ എന്തെന്നാ വിശേഷിപ്പിക്കുന്നത്? മനീഷി എന്നാണ് പറയുന്നത്. വിവേകമുള്ളവൻ അല്ലെ? അതല്ല ഇതിന്റെ അർത്ഥം പറഞ്ഞത്. അങ്ങനെയാണ് എന്ത് പറയുന്നത് അവിടെ പരീക്ഷിത്ത് മഹാരാജാവിന് ശുകദേവ മഹർഷി വിശേഷിപ്പിക്കുന്നത്. കാരണം എന്തെന്നാൽ മരണസമയത്ത് അദ്ദേഹം എല്ലാ ഭൗതിക സുഖാസ്വാദനങ്ങളും ഉപേക്ഷിക്കുകയും യഥോചിത വ്യക്തിയായി ശ്രീ ശുകദേവ ഗോസ്വാമിയിൽ നിന്നും ഭഗവത് സന്ദേശങ്ങൾ ശ്രവിക്കുകയും ചെയ്തതിനാൽ ഭഗവത് പാദാരവിന്ദങ്ങളിൽ പൂർണ്ണമായും അഭയം പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ അദ്ദേഹം എന്താണ് ഭൗതികമായിട്ടുള്ള എല്ലാ സുഖാസ്വാദനങ്ങളും ഉപേക്ഷിച്ച് യഥോചിത വ്യക്തിയായിട്ട് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് ഭഗവത് സന്ദേശങ്ങൾ ശ്രവിക്കുകയും ചെയ്തത് കൊണ്ട് ഭഗവത് പാദാരവിന്ദങ്ങളിൽ പൂർണ്ണമായിട്ട് അഭയം പ്രാപിക്കാൻ സാധിച്ചു. എന്നാൽ ഭൗതിക സുഖാസ്വാദനങ്ങൾ കാക്ഷിക്കുന്ന അതിനായി പരിശ്രമിക്കുന്ന വ്യക്തികളെ കുറ്റവാളികൾ എന്ന് വിധിച്ചിരിക്കുന്നു. അത്തരം അഭിലാഷങ്ങൾ അധപതിച്ച മനുഷ്യ സമൂഹത്തിന്റെ ഉന്മാദം പോലെയാണ്. ബുദ്ധിമാന്മാർ ഈ അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനും പകരം സ്വഭാവനത്തിലേക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നത് വഴിയേയുള്ള ശാശ്വത ജീവിതം കാക്ഷിക്കാനും പരിശ്രമിക്കണം. അപ്പോൾ ഭൗതിക സുഖാനുഭവങ്ങൾ കാക്ഷിക്കുന്ന ആസ്വാദനങ്ങൾ കാക്ഷിക്കുന്ന അതിനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളെ കുറ്റവാളികളാണെന്നാണ് പറയുന്നത്. ഭൗതികമായ സുഖാസ്വാദനം കാക്ഷിക്കുന്ന അല്ലെങ്കിൽ അതിനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളെ കുറ്റവാളികളാണെന്നാണ് ഇവിടെ പറയുന്നത്. അത്തരം അഭിലാഷങ്ങള് അധപതിച്ച മനുഷ്യ സമൂഹത്തിന്റെ ഉന്മാദം പോലെയാണ്. അപ്പൊ അധപതിച്ച മനുഷ്യ സമൂഹത്തിന്റെ ഉന്മാദം പോലെയാണ് എന്ത്? ഇത്തരത്തിലുള്ള അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ. അതുകൊണ്ട് ബുദ്ധിമാന്മാർ എന്ത് ചെയ്യണം? ഈ അഭിലാഷങ്ങൾ ഉപേക്ഷിച്ച് പകരം ഭഗവത് സ്വഭാവനത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനുള്ള വഴിയേയുള്ള ശാശ്വത ജീവിതം കാക്ഷിക്കാനും പരിശ്രമിക്കണം. അപ്പോൾ ബുദ്ധിമാന്മാർ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള അഭിലാഷങ്ങൾ, സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടിയിട്ടുള്ള അഭിലാഷങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് സ്വന്തം ഭവനത്തിലേക്ക്, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക്, ഭഗവാന്റെ ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനുള്ള ആ ശാശ്വത ജീവിതം കാക്ഷിക്കാനാണ് പരിശ്രമിക്കേണ്ടതെന്നാണ് ആ ശ്ലോകത്തില് പറഞ്ഞു തരുന്നത്. ശ്ലോകം 8. ധർമാർത്ഥ ഉത്തമ ശ്ലോകം തന്തു തന്വൻ പിതൃന്യജേത് രക്ഷകാമ പുണ്യജാനാൻ ഒജാ കാമാമരുദ്ഗണാൻ. ധർമാർത്ഥ ഉത്തമ ശ്ലോകം തന്തു തന്നൻ പിതൃന്യചേത് രക്ഷകാമ പുണ്യജാനാൻ ഒജാ കാമാമരുദ്ഗണാൻ. ചൊല്ലിക്കോളൂ. ഭഗവതേ വാസുദേവായ തന്നൻ പിതൃന്യചേത് തന്തു തന്നൻ പിതൃന്യചേത് സമപുണ്യജനാൻ കാമോ ഹരേ കൃഷ്ണ. ധർമാർത്ഥ ആത്മീയ വികാസത്തിനായി ഉത്തമ ശ്ലോകം പരമപുരുഷൻ അഥവാ പരമപുരുഷനിൽ ആസക്തനായ വ്യക്തികൾ തന്തു സന്തതിക്ക് വേണ്ടി, തന്വൻ അവരുടെ സംരക്ഷണത്തിനായും, പിതൃലോകത്തിലെ നിവാസികൾ, യജേത് ആരാധിക്കണം, രക്ഷകാമ സംരക്ഷണം ആഗ്രഹിക്കുന്ന ഒരുവൻ, പുണ്യജനാൻ പുണ്യവ്യക്തികൾ, ഓജകാമ ശക്തി ആഗ്രഹിക്കുന്ന ഒരുവൻ ആരാധിക്കണം, മരുദ്ഗണാൻ ദേവന്മാരെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഇവിടെ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നതിന് പറയുന്നത് ആരൊക്കെയാണെന്ന് വിവർത്തനത്തിൽ പറയുന്നു. ആത്മീയ വികാസത്തിനായി ഒരുവൻ വിഷ്ണുവിനെയോ അല്ലെങ്കിൽ ഭഗവത് ഭക്തരെയോ വംശപാരമ്പര്യത്തിനും കുലസംവർദ്ധനയ്ക്കും വിവിധ ദേവന്മാരെയും ആരാധിക്കണം. അപ്പൊ ആത്മീയ വികാസത്തിനായിട്ട് ഒരുവൻ വിഷ്ണുവിനെ അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാരെ, വംശപാരമ്പര്യത്തിനും കുലസംവർദ്ധനയ്ക്കും വിവിധ ദേവന്മാരെയും ആരാധിക്കണം. അപ്പോൾ ആത്മീയ വികാസത്തിനായിട്ട് ഭഗവാനെ ആരാധിക്കുക, വിഷ്ണുവിനെ ആരാധിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കണം. വംശപാരമ്പര്യത്തിനും കുലവർദ്ധനയ്ക്കും വേണ്ടിയിട്ട് വിവിധ ദേവന്മാരെ ആരാധിക്കണം.
ആത്മീയ പുരോഗമന പാതയിൽ മുന്നേറാൻ ധർമ്മ പദ്ധതി, അതായത് ധർമ്മമാർഗം പാലിക്കുകയും വിഷ്ണു ഭഗവാന്റെ നിരാകാര ജ്യോതിസും അദ്ദേഹത്തിന്റെ കേന്ദ്രീകൃത പരമാത്മാ ഭാവവും പരമമായ വൈയക്തിക രൂപവുമായുള്ള ശാശ്വത ബന്ധത്തെ ആത്മീയ ജ്ഞാനവൃദ്ധിയിലൂടെ ആത്യന്തികതയായി പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. നല്ലൊരു രാജവംശം സ്ഥാപിക്കാനും അസ്ഥിരമായ ശരീരബന്ധങ്ങളുടെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കാനും ആഗ്രഹിക്കുന്ന ഒരുവൻ പിതൃക്കളെയും മറ്റു പുണ്യലോകങ്ങളിലെ ദേവന്മാരെയും അഭയം പ്രാപിക്കണം. വ്യത്യസ്ത ദേവന്മാരുടെ അത്തരം വിഭിന്ന ശ്രേണിയിലുള്ള ഉപാസകന്മാർ പ്രപഞ്ചത്തിനുള്ളിലെ അതാത് ദേവന്മാരുടെ ലോകത്തിൽ ആത്യന്തികമായി എത്തിച്ചേരാം. എന്നാൽ ബ്രഹ്മജ്യോതിയിലെ ആത്മീയ ലോകങ്ങളിൽ എത്തിച്ചേരുന്ന ഒരുവൻ പരമ സമ്പൂർണത പ്രാപ്തമാക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് ആത്മീയ പുരോഗതിയിൽ മുന്നേറാനായിട്ട് അപ്പൊ ധർമ്മമാർഗം പാലിക്കണം. പിന്നെ വിഷ്ണു ഭഗവാന്റെ നിരാകാര ജ്യോതിസും അദ്ദേഹത്തിന്റെ കേന്ദ്രീകൃത പരമാത്മാഭാവവും പരമമായ വൈയക്തിക രൂപമായിട്ടുള്ള ശാശ്വത ബന്ധത്തെ ആത്മീയ ജ്ഞാനവൃത്തിയിലൂടെ ആത്യന്തികമായിട്ട് പുനരുജ്ജീവിക്കുകയും ചെയ്യുന്നു. അപ്പൊ നമ്മള് ഭഗവാന്റെ ആ ഭാവം, 3 ഭാവം, ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ, ആ ഭാവത്തെ ആത്മീയ ജ്ഞാനവൃത്തിയിലൂടെ ആത്യന്തികതയായിട്ട് പുനരുജ്ജീവിപ്പിക്കുക ചെയ്യുന്നു. നല്ലൊരു രാജവംശം സ്ഥാപിക്കാനും അസ്ഥിരമായ ശരീരബന്ധങ്ങളുടെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കാനും ആഗ്രഹിക്കുന്ന ഒരുവൻ പിതൃക്കളെയും, അപ്പൊ നല്ലൊരു രാജവംശം സ്ഥാപിക്കാൻ അസ്ഥിരമായ ശരീരബന്ധങ്ങളുടെ അഭിവൃദ്ധിയിൽ സന്തോഷിക്കാനായിട്ട് ഒരുവൻ എന്ത് വേണം? പിതൃക്കളെയും അതുപോലെ തന്നെ മറ്റു പുണ്യലോകങ്ങളിലെ ദേവന്മാരെയും അഭയം പ്രാപിക്കണം. വ്യത്യസ്ത ദേവന്മാരുടെ അത്തരം വിഭിന്ന ശ്രേണിയിലുള്ള ഉപാസകന്മാർ പ്രപഞ്ചത്തിനുള്ളിലെ അതാത് ദേവന്മാരുടെ ലോകത്തിൽ ആത്യന്തികമായി എത്തിച്ചേരാം. അപ്പോൾ ഇവരൊക്കെ പ്രാപിച്ചു കഴിഞ്ഞാൽ ആരാധിക്കുന്നവര് എവിടേക്കാണ് എത്തുന്നത്? ഇങ്ങനെ വ്യത്യസ്ത ദേവന്മാരുടെ അത്തരം വിഭിന്ന ശ്രേണിയിലുള്ള ഉപാസകന്മാര് പ്രപഞ്ചത്തിനുള്ളിലെ അതാത് ദേവന്മാരുടെ ലോകത്തില് ആത്യന്തികമായിട്ട് എത്തിച്ചേരാം. എന്നാൽ ബ്രഹ്മജ്യോതിയിലെ ആത്മീയ ലോകങ്ങളിൽ എത്തിച്ചേരുന്ന ഒരുവൻ പരമസമ്പൂർണത പ്രാപിക്കുന്നു. അപ്പോൾ ആ ബ്രഹ്മജ്യോതിയിലുള്ള പരവ്യോമത്തിലെ ആത്മീയ ലോകങ്ങളിൽ, വൈകുണ്ഠ ലോകങ്ങളിൽ എത്തിച്ചേരുന്നവനാണ് എന്ത് സാധിക്കുന്നത്? പരമസമ്പൂർണത പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ദേവന്മാരെ ആരാധിക്കുന്നവരെ എവിടേക്ക് എത്തുന്നത്? ദേവന്മാരുടെ ലോകത്തിലേക്കാണ് എത്തുന്നതെന്ന് ശ്ലോകത്തിൽ പറയാണ്. ശ്ലോകം 9. രാജ്യകാമോ മനൂൻ ദേവാൻ നിർഹൃതിം ത്വപി യജേത് കാമകാമോ യജേത് സോമാം അകാമാ പുരുഷം പരം. രാജ്യകാമോ മനൂൻ ദേവാൻ നിർഹൃതിം ത്വപി യജേത് കാമകാമോ യജേത് സോമം അകാമാ പുരുഷം പരം. ചൊല്ലാം. കൃഷ്ണ നമോ ഭഗവതേ വാസുദേവായ. നമോ യജേ സോമം ദേവാൻ ഹൃദി ത്വപിചരൻ യജേത് കാമോ മനു ദേവാൻ സോമം കാമപുരുഷം പരം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജ്യകാമ, രാജ്യം അഥവാ സാമ്രാജ്യം ആഗ്രഹിക്കുന്ന ഒരുവൻ മനു, ദേവന്മാരുടെ അർത്ഥ അവതാരങ്ങളായ മനുക്കൾ, ദേവാൻ ദേവന്മാർ, നിർഹൃതിം അസുരന്മാർ, തു എന്നാൽ അഭിചരൻ ശത്രുക്കളുടെ മേൽ വിജയം ആഗ്രഹിക്കുന്ന ഒരുവൻ, യജേത് ആരാധിക്കണം, കാമ ഇന്ദ്രിയാസ്വാദനം ആഗ്രഹിക്കുന്ന ഒരുവൻ യജേത് ആരാധിക്കണം, സോമം ചന്ദ്രൻ എന്നു പേരായ ദേവൻ, അകാമ സഫലമാക്കാൻ ഭൗതിക ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ലാത്ത പുരുഷൻ, പരമദിവ്യോത്തമ പുരുഷൻ, പരമോന്നതൻ. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: സാമ്രാജ്യം അല്ലെങ്കിൽ രാജ്യത്തിനു മേൽ ആധിപത്യം ആഗ്രഹിക്കുന്ന ഒരുവൻ മനുക്കളെയും ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ദുർദേവതകളെയും അഥവാ രക്ഷസുകളെയും ഇന്ദ്രിയാസ്വാദനം അഭിലഷിക്കുന്ന ഒരുവൻ ചന്ദ്രനെയും ആരാധിക്കണം. അപ്പോ സാമ്രാജ്യം അല്ലെങ്കിൽ രാജ്യത്തിന് മേൽ ആധിപത്യം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ആരെ ആരാധിക്കണം? മനുക്കളെ ആരാധിക്കണം. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ദുർദേവതകളെ
അല്ലെങ്കിൽ രക്ഷസുകളെ ആരാധിക്കണം. ഇന്ദ്രിയാസ്വാദനം അഭിലഷിക്കുന്ന ഒരുവൻ ആരെയാണ് ആരാധിക്കേണ്ടത്? ചന്ദ്രനെ ആരാധിക്കണം. എന്നാൽ ഭൗതിക സുഖാസ്വാദനങ്ങളൊന്നും തന്നെ ആഗ്രഹിക്കാത്ത ഒരുവൻ ആരെ ആരാധിക്കണം? പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കണം. അപ്പൊ ഭൗതിക സുഖങ്ങളൊന്നും ആഗ്രഹിക്കാത്തവര് പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ ആരാധിക്കണം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഒരു മുക്താത്മാവിനെ സംബന്ധിച്ചിടത്തോളം മുകളിൽ പ്രസ്താവിച്ച എല്ലാ സുഖാസ്വാദനങ്ങളും പൂർണ്ണമായും വ്യർത്ഥമാണെന്ന് കരുതപ്പെടുന്നു. ബഹിരംഗ ശക്തിയുടെ ഭൗതിക ഗുണങ്ങളാൽ വ്യവസ്ഥീകൃതരാക്കപ്പെട്ടവർ മാത്രം വ്യത്യസ്തങ്ങളായ ഭൗതിക സുഖാസ്വാദനങ്ങളാൽ വശീകരിക്കപ്പെടുന്നു. അന്യഥ അതീന്ദ്രിയവാദിക്ക് സഫലീകരിക്കത്തക്കതായ ഒരു ഭൗതിക ആഗ്രഹവുമില്ല. അതേസമയം ഭൗതികവാദിക്ക് സഫലീകരിക്കാൻ എല്ലാവിധ ലൗകിക ആഗ്രഹങ്ങളുമുണ്ട്. ലൗകികമായ സുഖങ്ങൾ അഭിലഷിക്കുകയും അപ്രകാരം മുകളിൽ സൂചിപ്പിച്ച പോലെ വ്യത്യസ്ത ദേവന്മാരുടെ അനുഗ്രഹം കാക്ഷിക്കുകയും ചെയ്യുന്ന ഭൗതികവാദികൾ അവരുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ നിയന്ത്രണമില്ലാത്തവരാകിയാൽ ജൽപിതങ്ങൾക്ക് സ്വയം സമർപ്പിക്കുന്നുവെന്ന് ഭഗവാൻ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കാൻ തക്ക വിധം വിവേകികളാകുന്നവർ യാതൊരുവിധ ഭൗതിക ആസ്വാദനവും അഭിലഷിക്കരുത്. വിഡ്ഢികളായ വ്യക്തികളുടെ നേതാക്കന്മാർ അതീവ വിഡ്ഢികളാണ്. എന്തുകൊണ്ടെന്നാൽ ഒരുവനെ ദേവന്റെ ഏത് രൂപത്തെ അഥവാ ഏതു ദേവനെ ആരാധിച്ചും ഒരേ ഫലം പ്രാപ്തമാക്കാൻ കഴിയുമെന്ന് അവർ പരസ്യമായി വിഡ്ഢിത്തം പ്രഭാഷിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രഭാഷണം ഭഗവത്ഗീതയിലെ അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിലെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമാണ്. അപ്പൊ ഇവിടെ പറയുന്നു, ഒരു മുക്താത്മാവിനെ സംബന്ധിച്ചിടത്തോളം മുകളിൽ പ്രസ്താവിച്ച എല്ലാ സുഖാസ്വാദനങ്ങളും പൂർണ്ണമായിട്ടും വ്യർത്ഥമാണെന്ന് കരുതപ്പെടുന്നു. അപ്പോൾ ഒരു മുക്താത്മാവിനെ സംബന്ധിച്ച് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഓരോ കാര്യത്തിന് അല്ലെ, ശത്രുക്കളുടെ മേലെ വിജയം കൈവരിക്കാനായിട്ട് ദുർദേവതകൾ ആരാധിക്കുന്നത്, ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയിട്ട് ചന്ദ്രനെ ആരാധിക്കുന്നത്, ഇതൊക്കെ ഒരു മുക്താത്മാവിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? വ്യർത്ഥമാണത്. ബഹിരംഗ ശക്തിയുടെ ഭൗതിക ഗുണങ്ങളാൽ വ്യവസ്ഥീകൃതരാക്കപ്പെട്ടവർ മാത്രം വ്യത്യസ്തങ്ങളായ ഭൗതിക സുഖാസ്വാദനങ്ങളാൽ വശീകരിക്കപ്പെടുന്നു. അപ്പോ എങ്ങനെയുള്ളവരാണ് വ്യത്യസ്തമായ സുഖ സൗകര്യങ്ങൾ കൊണ്ട് വശീകരിക്കപ്പെടുന്നത്? ബഹിരംഗ ശക്തിയുടെ ഭൗതിക ഗുണങ്ങളാൽ വ്യവസ്ഥീകൃതരാക്കപ്പെട്ടവര്. അന്യഥ അതീന്ദ്രിയവാദിക്ക് സഫലീകരിക്കത്തക്കതായിട്ടുള്ള ഒരു ഭൗതികാഗ്രഹങ്ങളുമില്ല. ഒരു അതീന്ദ്രിയവാദിക്ക് സഫലീകരിക്കാനായിട്ട് അത്തരത്തിലുള്ള യാതൊരു വിധത്തിലുള്ള ഭൗതിക ആഗ്രഹങ്ങളുമില്ല. അതേസമയം ഭൗതികവാദിക്ക് സഫലീകരിക്കാൻ എല്ലാവിധ ലൗകിക ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഒരു ഭൗതികവാദിയെ സംബന്ധിച്ച് പറഞ്ഞ ആഗ്രഹങ്ങളേ ഉള്ളൂ, ലൗകികമായ ആഗ്രഹങ്ങളേ ഉള്ളൂ. പക്ഷെ ഒരു അതീന്ദ്രിയവാദിയെ സംബന്ധിച്ചിടത്തോളം എന്തില്ല? അത്തരത്തില് ഭൗതിക ആഗ്രഹങ്ങളൊന്നുമില്ല. കാരണം ഏറ്റവും വലിയ ആഗ്രഹം ആരാണ്? ഭഗവാൻ. ആ ഭഗവാൻ ഉണ്ട്. പിന്നെ വേറൊരു ആഗ്രഹം ആർക്കില്ല? അതീന്ദ്രിയവാദിക്കില്ല. പക്ഷെ ലൗകികവാദിയെ കുറിച്ചാണെങ്കിലോ ആഗ്രഹങ്ങളെ ഉള്ളൂ. ലൗകികമായ സുഖങ്ങൾ അഭിലഷിക്കുകയും അപ്രകാരം മുകളിൽ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത ദേവന്മാരുടെ അനുഗ്രഹം കാക്ഷിക്കുകയും ചെയ്യുന്ന ഭൗതികവാദികൾ അവരുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ നിയന്ത്രണമില്ലാത്തവരാകയാൽ ജൽപിതങ്ങൾക്ക് സ്വയം സമർപ്പിക്കുന്നുവെന്ന് ഭഗവാൻ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ പറയുന്നതാണ്, ഭൗതികവാദിക്ക് ലൗകികമായ സുഖങ്ങൾ അഭിലഷിക്കുകയും അപ്രകാരം മുകളിൽ സൂചിപ്പിച്ചതുപോലെ വ്യത്യസ്ത ദേവന്മാരുടെ അനുഗ്രഹം കാക്ഷിക്കുകയും ചെയ്യുന്ന ഭൗതികവാദികള്. ഇപ്പൊ നമ്മൾ മുകളിൽ പറഞ്ഞ പോലെ ഓരോ ദേവന്മാരുടെ അനുഗ്രഹം ആഗ്രഹിക്കുന്ന ഭൗതികവാദികള് അവരുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ നിയന്ത്രണമില്ലാത്തവരാകയാൽ ജൽപിതങ്ങൾക്ക് സ്വയം സമർപ്പിക്കുന്നു എന്ന് ഭഗവാൻ ഉദ്ദേശിച്ചു. അപ്പൊ അവരെന്താ ചെയ്യുന്നത്? അവരുടെ ഇന്ദ്രിയങ്ങൾക്ക് നിയന്ത്രണം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവര് ആ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അവര് പ്രവർത്തിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് സമർപ്പിച്ചവരാണ് അവര്. പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കാൻ തക്കവിധം വിവേകികളാകുന്നവർ യാതൊരുവിധ ഭൗതികാസ്വാദനവും അഭിലഷിക്കരുത്. ഭഗവാനെ ആരാധിക്കാൻ തക്കം വിവേകികളാകുന്ന വ്യക്തികൾ എന്താഗ്രഹിക്കരുത്? ഭൗതികമായ ആസ്വാദനം ആഗ്രഹിക്കരുത്. വിഡ്ഢികളായ വ്യക്തികളുടെ നേതാക്കന്മാർ അതീവ വിഡ്ഢികളാണ്. കാരണം ഇവിടെ എന്താ പറഞ്ഞത്? വിഡ്ഢികളായിട്ടുള്ള വിഡ്ഢികളായ വ്യക്തികളുടെ നേതാക്കന്മാരും എങ്ങനെയുള്ളവരാണ്? വിഡ്ഢികളാണ്. കാരണം എന്തുകൊണ്ടെന്നാൽ ഒരുവന് ദേവന്റെ ഏത് രൂപത്തെ അഥവാ ഏതു ദേവനെ ആരാധിച്ചും ഒരേ ഫലം പ്രാപ്തമാക്കാൻ കഴിയുമെന്ന് അവർ പരസ്യമായി വിഡ്ഢിത്തം പ്രഭാഷിക്കുന്നു. അപ്പോ ഏതൊരു ദേവനെ ആരാധിച്ചാലും
ഏതൊരു ദേവനെ ആരാധിച്ചാലും അല്ലെങ്കിൽ ഏത് ദേവന്റെ രൂപത്തെ ആരാധിച്ചാലും ഒരേ ഫലം തന്നെയാണ് കിട്ടുന്നത്, നേടാൻ സാധിക്കുന്നതെന്ന് അവർ പരസ്യമായിട്ട് എന്താണ് വിഡ്ഢിത്തം പ്രഭാഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള പ്രഭാഷണം ഭഗവത്ഗീതയിൽ അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതത്തിലെ പ്രബോധനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതാണ്. ഏതെങ്കിലും ഒരു സ്ഥലത്തേക്കുള്ള യാത്രാ ടിക്കറ്റ് വാങ്ങുന്നതോടെ ഒരുവന് ഉദ്ദിഷ്ട സ്ഥലത്ത് എത്തിച്ചേരാമെന്ന് അവകാശപ്പെടുന്നത് പോലെ വിഡ്ഢിത്തമാണത്. അപ്പോൾ നമ്മളൊരു സ്ഥലത്തേക്ക് ടിക്കറ്റ് എടുത്ത് ആ സ്ഥലത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ, വേറൊരു സ്ഥലത്തേക്ക് പോകാൻ സാധിക്കില്ല. അതേപോലെ അവകാശപ്പെടുന്ന ഒരു വിഡ്ഢിത്തമാണ് ഈ പറയുന്നതും. കാരണം ഏത് ദേവനെ അല്ലെങ്കിൽ ഏത് രൂപത്തെ ആരാധിച്ചാലും ഒരേ ഫലമാണ് പ്രാപ്തമാക്കാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ശുദ്ധ വിഡ്ഢിത്തമാണ്. ബറോഡയ്ക്കുള്ള ടിക്കറ്റ് വാങ്ങുന്നതിലൂടെ ആർക്കും ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. അതായത് ബറോഡയ്ക്കുള്ള ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടേക്കേ പോകാൻ പറ്റുള്ളൂ, ബറോഡയ്ക്കേ പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് സാധിക്കില്ല. വ്യത്യസ്ത ആഗ്രഹങ്ങളാൽ പൂരിതമായ വ്യക്തികൾക്ക് വിഭിന്ന ആരാധനാക്രമങ്ങളുണ്ടെന്നും എന്നാൽ ഭൗതിക സുഖാസ്വാദനങ്ങൾക്ക് യാതൊരു അഭിലാഷവും ഇല്ലാത്ത ഒരുവൻ പരമദിവ്യോത്തമ പുരുഷൻ പരമോന്നത ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കണമെന്നും ഇതിൽ സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു, വ്യത്യസ്ത ആഗ്രഹങ്ങളാൽ പൂരിതമായ വ്യക്തികൾക്ക് വിഭിന്ന ആരാധന ക്രമങ്ങളുണ്ട്. അപ്പോൾ ഓരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ വ്യക്തികൾ എന്താണ് ഓരോ തരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നു. എന്നാൽ ഭൗതിക ആസ്വാദനങ്ങൾക്ക് യാതൊരു അഭിലാഷവും ഇല്ലാത്തൊരു വ്യക്തി പരമദിവ്യോത്തമ പുരുഷനായ പരമോന്നതനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ ആരാധിക്കണമെന്നിവിടെ സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഈ ആരാധന പ്രക്രിയയെ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ ആരാധനയുടെ ഈ പ്രക്രിയയാണ് എന്ത്? ഭക്തിയുത സേവനം. ഈ ആരാധന പ്രക്രിയയെ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധ ഭക്തിയുത സേവനം എന്നത് ഫലോദിഷ്ട കർമ്മങ്ങളും പ്രയോഗ സിദ്ധ പ്രകൽപ്പനങ്ങളും ഉൾപ്പെടെയുള്ള ഭൗതിക ആഗ്രഹങ്ങളുടെ യാതൊരു കലർപ്പമില്ലാത്ത ഭഗവത് സേവനമാണെന്നർത്ഥം. അപ്പോൾ ഇവിടെ പറയുന്നു, പരിശുദ്ധ ഭക്തിയുത സേവനം എന്നത് എങ്ങനെയാണ്? ഫലോദിഷ്ട കർമ്മങ്ങളില്ലാത്ത, നമ്മുടെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മങ്ങളില്ല, പ്രയോഗ സിദ്ധ പ്രകൽപ്പനങ്ങളില്ല, പ്രായോഗികമായിട്ടുള്ള സിദ്ധികൾ അങ്ങനത്തെ രീതിയിലുള്ള നമ്മൾ യാതൊരു തരത്തിലുള്ള പ്രായോഗിക സിദ്ധ പ്രകൽപ്പനങ്ങളൊന്നുമില്ല. അതായത് യാതൊരു തരത്തിലുള്ള ആഗ്രഹങ്ങളും ഇല്ലാത്ത, ഫലോദിഷ്ട കർമ്മങ്ങളൊന്നും അല്ലാത്ത, ഭൗതിക ആഗ്രഹങ്ങളുടെ യാതൊരു കലർപ്പുമില്ലാത്ത ഭഗവത് സേവനമാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്? ഭക്തിയുത സേവനം കൊണ്ട് അർത്ഥാക്കുന്നത്. ഭൗതിക ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് ഒരുവന് പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുക. അപ്പൊ ഭൗതിക ആഗ്രഹങ്ങളുടെ സഫലീകരണത്തിന് ഒരുവന് പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കാം. എന്നാൽ അടുത്ത ശ്ലോകത്തിൽ വിശദമാക്കും പോലെ അത്തരം ആരാധനയുടെ ഫലവും വ്യത്യസ്തമാണ്. അപ്പൊ അത്തരത്തിലുള്ള ആരാധനയുടെ ഫലവും വ്യത്യസ്തമായിരിക്കും. സാമാന്യന് ഭഗവാൻ ആരുടെയും ഇന്ദ്രിയാസ്വാദനങ്ങൾക്കോ ഇന്ദ്രിയാസ്വാദനങ്ങൾക്കായുള്ള ലൗകിക അഭിലാഷങ്ങളെ സഫലീകരിക്കുകയില്ല. എന്നാൽ ആത്യന്തികമായി ഭൗതിക സുഖാസ്വാദനം ആഗ്രഹിക്കാത്ത അവസ്ഥയിലേക്ക് എത്തുന്നതിനായി അദ്ദേഹം ഭക്തന്മാർക്ക് മാത്രം ആശീർവാദങ്ങൾ പ്രദാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ സാധാരണ എന്താ പറയണത്? ആരുടെയും ഇന്ദ്രിയാസ്വാദനങ്ങൾക്കായിട്ടുള്ള ലൗകിക അഭിലാഷങ്ങൾ അതിനെ ഭഗവാൻ എന്ത് ചെയ്യാറില്ല? സഫലീകരിക്കാറില്ല. അപ്പോ പക്ഷെ ഇവിടെ എന്താ ചെയ്യുന്നത്? ആത്യന്തികമായിട്ട് ആ ഭൗതിക സുഖാസ്വാദനം ആഗ്രഹിക്കാത്ത ഒരു അവസ്ഥയിൽ എത്താൻ വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തന്മാർക്ക് ആശീർവാദങ്ങൾ നൽകുന്നു. ഭൗതിക സുഖാസ്വാദനങ്ങൾക്കായുള്ള അഭിലാഷങ്ങളെ ഒരുവൻ കുറയ്ക്കണമെന്നും അതിന് പകരം അഥവാ ഭൗതികമായതെന്തിനും അതീതമായത് എന്ന് ഇവിടെ പ്രസ്താവിച്ചിരിക്കുന്ന ആ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കണമെന്നുമാണ് നിഗമനം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭൗതിക സുഖാസ്വാദനങ്ങൾക്കായുള്ള അഭിലാഷങ്ങൾ ഒരുവൻ കുറയ്ക്കുക. അതിന് പകരം എന്ത് ചെയ്യണം? ഭൗതികമായതെന്തിനും അതീതമായത്, ഭൗതികമായതിന് അതീതമായിട്ടുള്ളത് എന്ന് പ്രസ്താവിച്ചിരിക്കുന്നത് ആരെയാണ്? ഇവിടെ പരമദിവ്യോത്തമ പുരുഷനെ ആരാധിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നാരായണ പരോ വ്യക്താത്, പരമപുരുഷൻ ഭൗതിക വലയത്തിന് അപ്പുറമാണ് അഥവാ അതീതമാണെന്ന് ശ്രീപാദ ശങ്കരാചാര്യൻ വർണ്ണിച്ചിട്ടുണ്ട്. അപ്പൊ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണ്? ഭൗതിക വലയത്തിനപ്പുറമാണ് അല്ലെങ്കിൽ അതീതമാണെന്നുള്ളത് ശ്രീ ശങ്കരാചാര്യരും വർണ്ണിച്ചിട്ടുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्त वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे, हरि हरि बोल. हरे कृष्णा.
ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. മാതാജി മാതാജി പറഞ്ഞു. മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. ഇന്ന് 3-4 പേരുടെ ബർത്ത്ഡേ. ഇന്ന് സുശീലൻ പ്രഭുവിന്റെ ബർത്ത്ഡേ ആണ്. പിന്നെ അതേപോലെ തന്നെ ഒരു മിനിറ്റ്, സുശീല പ്രഭുവിന്റെ ബർത്ത്ഡേ ഇന്ദിരാ മാതാജിയുടെ ഹസ്ബൻഡ് ആണ്. പിന്നെ അശ്വിനി മാതാജിയുടെ ബർത്ത്ഡേ ആണ്. അശ്വിനി മാതാജി ആരാണത്? അശ്വിനി മാതാജി വിനീത മാതാജിയുടെ മകളാണോ അല്ലെ? വിനീത മാതാജിയുടെ മകളാണ്. പിന്നെ അതുപോലെ തന്നെ തന്യ നയന ലീല മാതാജിയുടെ പേരക്കുട്ടികൾ അവരുടെ ബർത്ത്. അത് പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, ജിതിൻ പ്രഭുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ 4 പേരുടെ ഇന്ന് ജന്മദിനം, ബർത്ത്ഡേ ആണ്. അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം നാമം ജപിക്കാം എല്ലാവർക്കും വേണ്ടിയിട്ട്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ രാമ ഹരേ രാമ രാമ രാമ